ഹായ് ഗേയ്സ്, ഞാൻ പൊതുവെ ആനിമേഷൻ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്താറുള്ളത് അല്ലേ. എന്നാൽ ഞാനിന്ന് ഒരു വ്ളോഗുമായിട്ടാണ് വന്നത്. കാരണം ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോവാറുണ്ട്, പക്ഷേ ഞാൻ അത് ഷൂട്ട് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കത് നിങ്ങളുമായിട്ടൊന്നും ഷെയർ ചെയ്യാൻ തോന്നാറില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് പോയ സ്ഥലം കണ്ടപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നും ഭയങ്കരമായിട്ട് ആഗ്രഹം വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ഒമാനിലുള്ള വാദി ഹൊക്കൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് പോയിട്ടുള്ളത്. അവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ വെള്ളങ്ങളും വാട്ടർഫാൾസൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾ ചിന്തിക്കും, ഇവൾ ഈ വാട്ടർഫാൾസിനെ കുറിച്ച് പറയാനാണോ, ഇത് കാണിക്കാനാണോ ഈ ഒരു വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ടത്? അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഗേയ്സ്, നമ്മൾ ഏജൂട്ടി അവൻ്റെ പപ്പൻ്റെ കൈയൊക്കെ പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. അവന് നടക്കാനാണ് ഏറെ ഇഷ്ടം, അവനെ എടുക്കാനൊന്നും അവന് സമ്മതിക്കില്ല. അതെ, ഞങ്ങൾ ഈ ഒരു ഇതിലേക്ക് എത്തിക്കഴിഞ്ഞു, ഒരു വെള്ളച്ചാലിലേക്ക് എത്തിക്കഴിഞ്ഞു. എത്ര മനോഹരമാണല്ലേ. അവിടേക്ക് എത്തുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കുളിര് കോരും. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഓക്കെ, നമ്മളിതിൽ ഇങ്ങനെ ഇറങ്ങിയാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് വെള്ളമുള്ള വെള്ളച്ചാലാണ്. അത് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളമുള്ളതൊക്കെ ഉണ്ട്. ആ പാറക്കെട്ടിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഗെയ്സ്, ഇവിടെയൊക്കെ മരുഭൂമിയല്ലേ, അപ്പോൾ ഇവിടെ അങ്ങനെ മഴകളൊന്നും പെയ്യാറില്ല. നല്ല ചൂടായിരിക്കും. നല്ല ചൂട് എന്ന് വെച്ചാൽ കൊടും ചൂടാണ്. അപ്പോൾ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ ജ്വലിക്കുകയായിരിക്കും. ഒരു 5 മണിയൊക്കെ ആയാൽ പോലും നമ്മളെ നാട്ടിലുള്ള ഉച്ചയ്ക്കുള്ള വെയിൽ പോലെയാണ് ഇവിടെ ഫീൽ ചെയ്യൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. പക്ഷേ ഇപ്പോൾ ഇത് അടുത്തൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് നമ്മളെ നാട്ടിലൊക്കെ പോലുള്ള ഒരു കാലാവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മളെ എജൂട്ടി ഇങ്ങനെയൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവന് അവിടെയുള്ള ആരോ എന്തോന്ന് കൊടുക്കാനൊക്കെ നോക്കി. അവനതൊന്നും മേടിച്ചിട്ടില്ല. അവനിങ്ങനെ കുഞ്ഞിക്കാല് കൊണ്ട് കുഞ്ഞിക്കളികളൊക്കെ കളിക്കുകയാണ് വെള്ളത്തിൽ. ഇവിടെ എത്ര ചൂടാണെങ്കിലും എത്ര വരൾച്ചയാണെങ്കിലും ഈ ഒരു വെള്ളം വറ്റില്ല. എല്ലാ കാലവും എക്കാലവും ഈ വെള്ളം ഇങ്ങനെ തന്നെ ഉണ്ടാവലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എജൂട്ടി നമ്മളെ താഴെയുള്ള കൂടുതലുള്ള വെള്ളത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവന് എന്ത് രസമുണ്ടല്ലേ കാണാൻ. എൻ്റെ മനസ്സിങ്ങനെ തുടിക്കുകയായിരുന്നു അതിലേക്കൊന്ന് ഇറങ്ങി ചാടാനൊക്കെ. ഈ സമയത്ത് ലേഡീസ് ആരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ പോരാൻ സമയത്ത് ലേഡീസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇറങ്ങിയിട്ടില്ല, ഞാൻ ഷൂട്ട് ചെയ്യാണ് ചെയ്തത്. കുഞ്ഞുട്ടി അവൻ്റെ പപ്പനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. താഴേക്ക് ഇറങ്ങാനൊക്കെ അവനൊരു മടി പോലെ. എജൂട്ടി ഇതിൻ്റെ മുമ്പേ കടലിലൊക്കെ കുളിക്കാൻ പോവാറുണ്ട്. അപ്പോൾ അവന് ഈ കടലിൽ ഉപ്പ് വെള്ളമാണല്ലോ. അപ്പോൾ ഈ ഉപ്പ് വെള്ളം അവൻ്റെ കണ്ണിലേക്കാവുന്ന അവന് എരിയെന്ന് പറയും. എന്നാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവന് കുളിക്കണം. പക്ഷേ ഇവിടെ അങ്ങനെയല്ലായിരുന്നു. ഇവിടെ അവന് ഭയങ്കര എൻജോയ് ചെയ്തിട്ടുണ്ട്. നോക്കൂ കൂട്ടുകാരെ, നമ്മളെ കേരളത്തിൽ ഒത്തിരി വാട്ടർഫാൾസ് ഉണ്ട്. കേരളത്തിന് പുറത്തൊക്കെ ഒരുപാട് വാട്ടർഫാൾസുകളുണ്ട്. ഇതിലും അതിമനോഹരമായിട്ടുള്ള വാട്ടർഫാൾസുകളുണ്ട്. പക്ഷേ നമ്മൾ ഇങ്ങനെ ഒരു രാജ്യത്ത് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ വാട്ടർഫാൾസുകളൊക്കെ വളരെ ദുർലഭമായിട്ട് മാത്രമേ കാണാറുള്ളൂ. പക്ഷേ ഇത് അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇങ്ങനെ കുറേ കാലം അതൊന്നും കാണാതെ നമ്മളിങ്ങനെ ഒരു ചൂടിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടുമ്പം നമുക്ക് തന്നെ അറിയില്ല, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരിക്കും. നമുക്കത് ആദ്യമായിട്ട് കാണും പോലെ, ആദ്യമായിട്ട് അനുഭവിക്കും പോലെയൊക്കെ നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. നിങ്ങൾ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടില്ലേ? ആ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മളെ മനസ്സെവിടെയൊക്കെയോ സഞ്ചരിക്കും. നമ്മളെ എജൂട്ടി മുങ്ങാങ്കുഴിയൊക്കെ ഇടുന്നുണ്ട്. അവനതൊന്നും ഒരു പ്രോബ്ലം അല്ല. കാരണം അവന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെ കുഞ്ചിക്കുന്നതും കളിപ്പിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. നമുക്കത് വലിയൊരു സന്തോഷമാണ്. കാരണം അവനിപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ. കൂട്ടിന് എന്ന് വെച്ചാൽ നമ്മളെ ഫാമിലീസ് ആരും ഇല്ല. അപ്പോൾ അവന് ഭയങ്കര സങ്കടമാണ്. അവരൊക്കെ വിളിക്കുമ്പോൾ ഒക്കെ അവനിങ്ങനെ അവിടേക്ക് പോകണം, അവരൊക്കെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറയും. ഇപ്പം വൈകിട്ടൊക്കെ
ഇവിടെ അറബി കുട്ടികളുമായിട്ട് കളിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 5:30 ആകുമ്പോഴത്തേനും ഇരുട്ടാവും, മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കും. അപ്പോൾ അവന് ഒരു 5-5:30 ഒക്കെ ആകുമ്പോഴത്തേനാണ് അവന് ഉറങ്ങി എണീക്കാറുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ അവന് കളിക്കാൻ പോകാനാവാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇക്കാക്ക് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ പുറത്ത് പോവാറുണ്ട്. ഇപ്പം അവനോട് പുറത്ത് പോവാന്നൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അതിൻ്റെ മുമ്പേ തന്നെ അവൻ തുടങ്ങും. ഇക്കുന് ഒഴിവാണെന്നുണ്ടെങ്കിൽ അവന് രാവിലെ തന്നെ എഴുന്നേറ്റ പാടെ പറയതാണ് നമ്മൾ പോവാന്നുള്ളതാണ്. അവന് പുറത്ത് പോവാന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമാണ്. ഈ വീടിൻ്റെ പുറത്തേക്കൊന്ന് ചാടി കിട്ടിയാൽ മതി, അവനത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഗെയ്സ്, നമ്മൾക്ക് പോകാൻ സമയമായിട്ടുണ്ട്. കുറേ സമയമായില്ലേ അവർ വെള്ളത്തിൽ ഇങ്ങനെ ചിലവഴിക്കുന്നു. അപ്പം നമ്മളെ എജൂട്ടിക്ക് പിന്നെ ഇങ്ങനെ വിറയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് അവനെ തുടച്ച് മാറ്റിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഇതിലേ കണ്ടോ, ഈ ഒരു പാറമടയിലൂടെ താഴോട്ട് പോയാൽ ഒരുപാട് വെള്ളങ്ങളൊക്കെ ഉണ്ട്. അവിടെ നീന്താനൊക്കെ പറ്റിയിട്ടുള്ള സ്പേസുകളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, കാരണം ടൈം ഒരുപാടായി, 5 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇതിനോട് തന്നെ ചേർന്ന് തന്നെ ഒരു പാർക്കുണ്ട്. നമുക്ക് എന്താ കണ്ടോ, ഇതാണ് നമ്മളുടെ പാർക്ക്. ഇവിടേക്ക് പോവാമെന്ന് വിചാരിച്ചു. അവന് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്യാമല്ലോ. ഇവിടെ കുട്ടികൾക്ക് മാത്രം കളിക്കുന്നതേ ഉള്ളൂ കേട്ടോ, വലിയവർക്കൊന്നുമില്ല. എന്നാലും അവർക്കൊരു സന്തോഷമല്ലേ ഇങ്ങനെ കളിക്കാൻ. അവനാണെങ്കിൽ കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ആസ്വദിച്ച് കളിച്ചോളും. കൂട്ടുകാരെ, ഈ ഒരു പാർക്കും ഈ അരുവികളൊക്കെ ഉള്ളത് ഇതാ കണ്ടോ, നല്ല മലകളൊക്കെ കണ്ടോ. ഈ മലയുടെ ഒരു ചെരുവിലൂടെയാണ് ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മളെ കണ്ണിൻ്റെ കാഴ്ച എന്ന് വെച്ചാൽ അതൊരു പ്രത്യേകത തന്നെയാണ്. അത് നമ്മളെ കണ്ണിന് മാത്രമേ കിട്ടൂ. നമ്മൾ എത്ര ഷൂട്ട് ചെയ്താലും അത് കിട്ടില്ല. അതൊന്നും നമ്മൾ ഫോണിലേക്ക് പകർത്താനോ അല്ലെങ്കിൽ ക്യാമറയിലേക്ക് പകർത്തിയെടുക്കാനോ നമ്മൾക്ക് പറ്റാറില്ല. കാരണം നമ്മളെ കണ്ണിൻ്റെ കാഴ്ച അത്രത്തോളം പവറാണ്. അത് നമ്മളെ കണ്ണിൻ്റെ കാഴ്ചയിലൂടെ നമ്മളെ ഹൃദയത്തിലേക്ക് തുളച്ച് കയറുന്നതായിരിക്കും. കണ്ടോ, ഇത് നിങ്ങൾക്ക് എത്രത്തോളം അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനത് മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മലഞ്ചെരുവും അതിനിടയിലുള്ളൊരു ഈ ഒരു പച്ചപ്പും ഈ ഒരു വെള്ളവും, എൻ്റെ റബ്ബേ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പം അത്രയ്ക്ക് ഇതുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പാർക്ക്. കുഞ്ഞുട്ടി എത്രയോ നേരമായിട്ട് ഇവിടേക്ക് ഇങ്ങനെ ചൂണ്ടി കാണിക്കുകയാണ്. അവൻ അവിടേക്ക് പോകണം, കളിക്കണം എന്നുള്ളതാണ്. അവിടെയാണല്ലോ അവന് കളിക്കാനുള്ളത്. അപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നാൽ അവനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവനെയും കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ആ പാർക്കിലേക്ക് പോയിട്ടുണ്ട്. അവന് കൊച്ചു കുട്ടികളൊക്കെ ആയിട്ടുള്ള അതിലേക്ക് കളിക്കാൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഗെയ്സ് കണ്ടോ, അവൻ്റെ പ്രിയപ്പെട്ട് ഒരുങ്ങുന്നതിലേക്ക് കയറിക്കഴിഞ്ഞു. ആഹാ, അവന് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഒരുങ്ങാനാണ്. അവൻ ഊഞ്ഞാലിലൊന്നും അധികം ചിലവഴിക്കാറില്ല. അപ്പം കണ്ടോ, അവൻ ഓടി അതിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഒരു ഊഞ്ഞാൽ കണ്ടോ, ഒരു പ്രത്യേക ഊഞ്ഞാലാണ്. ആ ഊഞ്ഞാലിൽ ഏതോ ചൈനീസ് എങ്ങാനാണ്. അവർ നന്നായിട്ട് ആസ്വദിച്ച് ആടുന്നൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ഇതേ ഉള്ളൂ. കണ്ടോ, കുറച്ച് ഒരു കുഞ്ഞു കുട്ടികൾക്ക് ആടുന്നത് ഇങ്ങനെ ഒരു ഊഞ്ഞാൽ, പിന്നെ അവിടെ 2-3 ഊഞ്ഞാലുകൾ, പിന്നെ ഇങ്ങനത്തെ കുതിര, പിന്നെ ഒരു റൗണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ കുട്ടികൾക്കത് മതിയല്ലോ. ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ച് വന്ന് അവർക്കൊന്ന് റിലാക്സ് ആവാനുള്ള ഒരിടം, അത്രയേ ഉള്ളൂ. പക്ഷേ എൻ്റെ കുഞ്ഞുട്ടി നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. കണ്ടോ,
ഈ പെൺകുഞ്ഞുങ്ങൾ ഇങ്ങനെ ആടുന്നത് കാണുമ്പോൾ ശരിക്കും എൻ്റെ നെഞ്ചിടിപ്പാട്ടോ കൂടുന്നത്. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. കൂട്ടുകാരെ, ഞാൻ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് ചെയ്തതാണല്ലോ. ഇതിൻ്റെ തെറ്റുകളും കുറവുകളും അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കണേ. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതേപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുകയും അതോടൊപ്പം ബെല്ലൈക്കൺ അണേബിൾ ചെയ്യുകയും ചെയ്യണേ. ഞാൻ വിടുന്ന ആനിമേഷനും അല്ലാത്തതുമായിട്ടുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.